സോ നമ്മൾ വാഴക്കാലയിലുള്ള ഒരു ബ്യൂട്ടിഫുൾ സ്പേസിലാണ് വന്നിരിക്കുന്നത്. ഇറ്റ്സ് കോൾഡ് സോനിയാസ് ബേക്ക്യാർഡ്. And the owner, she has been into this baking business since 94 and ഈ space തുടങ്ങിയിട്ട് 3 years ആയി. They have cupcakes, very cutely decorated cakes. പൈനാപ്പിൾ അപ്സൈഡ് ഡൗൺ കേക്ക് ഒക്കെ ട്രഡീഷണലി ഷീ സെഡ് 30 years മുന്നേ ബേക്ക് ചെയ്തുകൊണ്ടിരുന്ന പോലെ. All of these cakes ingredients യൂസ് ചെയ്യുന്നത് everything is fresh. Very fresh. Caramelized pineapple taste, fluffiness and everything. അത് വെക്കുമ്പോഴേക്കും you get that. Carrot almond cashew cake. Oh, where are you all my life? It's good. Open the tender coconut pudding. Yes, madam. അതിൻ്റെ റം സോസ് അത് ഇത് കട്ട് ചെയ്ത് നമ്മൾ റം സോസ് ഒക്കെ ഒഴിച്ച് ഇങ്ങനെ കഴിക്കും. ആ സോസ് ഒഴിക്കുമ്പോൾ ഇറ്റ്സ് ബിക്കമിങ് ഈവൻ സോഫ്റ്റ്. ഈ ഡോറ അവർ പറഞ്ഞത് 150-year-old ഡോറ. ഇവിടെ യൂസ് ചെയ്തിരിക്കുന്ന ഇന്റീരിയേഴ്സിന്റെ ഫർണിച്ചറൊക്കെ ഭയങ്കര വിന്റേജ് ആന്റിക് പീസസ് ആണ്. The place looks really organic. So these photos and all, ഇവിടുത്തെ ഓണർ സോനിയ, she did her home science course during the 90s. Ma'am, so baking is ഇപ്പോൾ ഉള്ളൊരു കൈൻഡ് ഓഫ് ബേക്കറി ഒന്നും അല്ല. ഇറ്റ്സ് റിയലി ബ്യൂട്ടിഫുൾ. അപ്പോൾ ഇവിടെ ഡെലിവറി ബോയ് ഇല്ലെങ്കിൽ ആൾ തന്നെ ഡെലിവറും ചെയ്യും. എല്ലാം ഞാൻ തന്നെ ബേക്ക് ചെയ്യുന്ന സ്റ്റാഫ് ആരുമില്ല. വൺ വുമൻ ബേക്ക് ഷോപ്പ് എന്ന് പറയുന്നത് വെറുതെ അല്ല.